ഇന്ന് നമ്മളൊരു ഫലൂദ സർബത്താണ് ഉണ്ടാക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ഫലൂദ ഉണ്ടാക്കുന്ന ഏകദേശമൊക്കെ അതുപോലെ തന്നെ, പക്ഷെ അതുപോലെ കഴിക്കാൻ പറ്റുന്ന രീതിയിലല്ല, നല്ല ഡ്രിങ്ക് ആയിട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു സർബത്ത്, അതായത് ഒരു ഫലൂദ സർബത്ത്. നമ്മുടെ നന്നാരി സർബത്തും പാലും കൂടെ മിക്സായി വരുന്ന ഒരു ഡ്രിങ്കാണിത്. ഇതിപ്പോൾ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള റെഡിമെയ്ഡ് നന്നാരി സർബത്താണ്. നന്നാരി ആണെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടുന്നു മാത്രം. ഇനി സാധാ സർബത്താണെങ്കിൽ അതായാലും മതി, നമ്മൾ പാൽ സർബത്തൊക്കെ ഉണ്ടാക്കുമല്ലോ ആ ഒരു രീതിയിൽ തന്നെ. അപ്പോൾ ഇത് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക ആദ്യം, വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനിയൊരു 400 ml പാലാണ് നമ്മൾ ചേർക്കുന്നത്. ഏകദേശം ഒരു 1¼ കപ്പിൻ്റെ അടുത്ത് പാലുണ്ടാവും. പാലെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത, ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാല് തന്നെ എടുക്കുക, ചൂടുള്ള പാൽ എടുക്കണ്ട. പിന്നെ നമ്മളിവിടെ പാൽ ഇത് തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലൊന്നും അല്ല കേട്ടോ, പാല് ഡയറക്റ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പാലും നന്നാരി സർബത്തും കൂടെ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മളിനി എക്സ്ട്രാ വെള്ളം ചേർക്കുന്നില്ല, പാലിൽ മാത്രമാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ച് അളവ് കൂട്ടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് വെള്ളം വരെയൊക്കെ ചേർത്ത് കൊടുക്കുക, നല്ല തണുത്ത വെള്ളം. ഒരുപാട് വെള്ളം ചേർക്കാത്തതാണ് നല്ലത്, കാരണം വെള്ളത്തിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും. പിന്നെ നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ് ചേർക്കുന്നുണ്ട്. അടുത്തതായി ഇനി ഇതിലേക്ക് കുറച്ച് സബ്ജ സീഡ്സ് ചേർക്കുന്നുണ്ട്, നമ്മുടെ ബേസിൽ സീഡ്സ്, അല്ലെങ്കിൽ നമ്മൾ നാട്ടിലൊക്കെ ബ്ലാക്ക് കസ്കസ് എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നത്. ഇതൊരു ടീസ്പൂൺ എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു കുറച്ച് നേരം, ഒരു 10-20 മിനിറ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ കിട്ടും. അതിൽ നിന്ന് ഒരു 1-1½ ടീസ്പൂൺ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, നമുക്ക് ടേസ്റ്റിന് ആവശ്യത്തിന് അനുസരിച്ചിട്ട്. ഇനി സബ്ജ സീഡ്സ് എന്ന് പറയുന്ന സമയത്ത് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെയാണ് കേട്ടോ ഷോപ്പിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുതിർത്ത് വെക്കുന്ന സമയത്താണ് ഇങ്ങനെ ഡബിൾ സൈസ് ആയിട്ട് ഇങ്ങനെ വീർത്തിട്ട് വരുന്നത്. ഇതിലേക്ക് ഇനി കുറച്ച് സ്ട്രോബെറി സിറപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ റോസ് സിറപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും മതി, ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ചെറിയൊരു കളറിന് വേണ്ടിയിട്ടും കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടുമാണ്. ഇനി സ്ട്രോബെറി സിറപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പാൽ സർബത്തൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ജസ്റ്റ് പാല് സർബത്ത് കലക്കി കുടിക്കുകയാണല്ലോ, അതുപോലെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ സിറപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും, ഒരു 1-2 ടീസ്പൂൺ മതിയാവും, കൂടുതലൊന്നും വേണ്ട. കുറച്ച് ഫലൂദ സേമിയ കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മളിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഹോം മെയ്ഡ് ഫലൂദ സേമിയാണ്. ഇനി നിങ്ങൾ റെഡിമെയ്ഡാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതിയാവും. ഫലൂദ സേമിയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമുക്ക് കുറച്ചൊക്കെ ആവശ്യമുള്ള സമയത്തൊക്കെ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഒരു 1/2 കപ്പ് കോൺഫ്ലോർ, 1¾ കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട്, എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കുക ചെറിയ തീയിൽ. അത് ചൂടോടുകൂടെ തന്നെ നമ്മൾ ഇടിയപ്പൊക്കെ ഉണ്ടാക്കുന്ന അച്ചിലിട്ടിട്ട് നന്നായിട്ട് തിരിച്ചെടുക്കണം. തിരിച്ചെടുക്കുന്ന സമയത്ത് നല്ല ഐസ് ഇട്ടിട്ടുള്ള ഐസ് വാട്ടറിലേക്കാണ് നമ്മളത് ചുറ്റിച്ചെടുക്കുന്നത്. അങ്ങനെ ചുറ്റിച്ചെടുത്ത ശേഷം ഒരു 1/2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഫലൂദ സേമിയായിട്ട് ഉപയോഗിക്കാം. തണുപ്പിന് ആവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക, പ്രത്യേകിച്ച് അളവ് പറയുന്നില്ല, ഓരോരുത്തർക്ക് തണുപ്പിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ മിക്സ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം തണുപ്പ് വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ഫ്രൂട്ട്സ് ചേർക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാം, ഓറഞ്ച് ഒന്നും വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ഫലൂദലൊന്നും ചെയ്യുന്ന പോലെ ഒരുപാടൊന്നും ഇല്ല, നമ്മളിതൊരു ഡ്രിങ്ക് ആയിട്ട് കുടിക്കാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മതി അവിടെ ഇവിടേക്ക് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടായ ചിലപ്പോൾ കുടിക്കുന്ന സമയത്ത് ഡിസ്റ്റേബ് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് അനാർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മാങ്ങ, അതുപോലെ ഒരു ഇത്തിരി പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പൈനാപ്പിളൊക്കെ ഇട്ട് വെച്ചാൽ കുറേ സമയം ഇടരുത് കേട്ടോ, കാരണം പാല് ചിലപ്പോൾ പിരിഞ്ഞു പോകും. അതുപോലെ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് എടുക്കുന്ന നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ ബദാം അതുപോലെ തന്നെ പിസ്തയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായി മുറിച്ചത് അതുകൂടെ കുറച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ഇത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ പുറത്തുനിന്നൊക്കെ സാധാരണ രീതിയിലുള്ള ഫലൂദയൊക്കെ കഴിക്കുമ്പോൾ അതിൽ കുറച്ച് ജെല്ലിയൊക്കെ ഉണ്ടാവലുണ്ടല്ലോ, ആ ടൈപ്പുള്ള ജെല്ലി ഈ ഒരു ഡ്രിങ്കിലേക്ക് വേണമെങ്കിൽ ചേർക്കുക, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും, നിർബന്ധമല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ജെല്ലി ഉണ്ടാക്കാനുള്ള പൗഡർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ പല ഫ്ലേവറിൽ പല കളറിലുള്ളത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ വാങ്ങിക്കുക. സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. ഇതിൻ്റെ ഒരു പാക്കറ്റ് ഫുള്ളൊന്നും വേണ്ടി വരില്ല, ഇതിൽ നിന്നൊരു പകുതി പാക്കറ്റ് എടുക്കുക, അതിലേക്ക് 1/4 കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ല 1/4 കപ്പ് നല്ല തണുത്ത വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. ഞാൻ ഓൾറെഡി അങ്ങനെ കുറച്ച് സ്ട്രോബെറിയുടെ ഫ്ലേവറുള്ള ജെല്ലി റെഡിയാക്കി എടുത്തിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്, അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതൊന്നുമില്ല, സിമ്പിളാണ് കേട്ടോ. നമുക്ക് ആ കിട്ടുന്ന പാക്കറ്റിൻ്റെ പുറത്ത് കറക്റ്റ് അതിന് ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും, അപ്പോൾ അതനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കിയിട്ടുള്ള ജെല്ലി വേണമെന്നുണ്ടെങ്കിൽ ചെറുതായി മുറിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ജെല്ലി കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫലൂദയ്ക്ക് ഇടുമ്പോൾ കുറച്ച് വലുതായിട്ടായിരിക്കും കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇടുന്ന സമയത്ത് വളരെ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ എടുക്കുകയാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും, ഇതിങ്ങനെ കറക്റ്റ് സെറ്റായി കിട്ടുകയാണെങ്കിൽ. അപ്പോൾ കുറച്ചുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ജെല്ലി മിക്സ് ചെയ്യുന്ന കാര്യം ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവാം, ഞാൻ ഓൾറെഡി ഇത് റെഡിയാക്കി വെച്ചതുകൊണ്ടാണ്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫലൂദ ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കാം കേട്ടോ.
ഇതിലേക്ക് ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് നുള്ള ഏലക്കാപ്പൊടി വേണമെങ്കിൽ അതുകൂടി ചേർക്കാം. പാലിൽ ഏലക്കാപ്പൊടി വരുന്ന സമയത്ത് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി ചേർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഫലൂദ സർബത്ത് എന്ന് പറയുന്നത്. വളരെ ഈസി അല്ലേ ഉണ്ടാക്കാനായിട്ട്, എന്നാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇനി ഇത്തിരി കൂടെ ഫ്രൂട്ട്സ് ഗ്ലാസ്സിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ. പക്ഷേ ഫ്രൂട്ട്സ് കൂടാത്തതായിരിക്കും നല്ലത്. കൂടിപ്പോയാൽ നമുക്ക് കുടിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഫലൂദ സേമിയ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് കളർ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ, നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ഫ്രൂട്ട്സൊക്കെ കുറച്ചൊക്കെ താഴെയൊക്കെ പോയി കിടക്കുന്നുണ്ട്. അത് കുടിക്കുന്ന സമയത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കുടിച്ചാൽ മതി, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് ചൂടുകാലത്തൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്ക് തന്നെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. താങ്ക്.